ക്രോധാഘാര പ്രവേശം മന്ദര ചെന്ന പോലെ അതിന്നേതുരം കൂടാതെ ചെന്നുകൈകേകിയും പത്യാമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ചു ചിത്രമോഹേന ഗോപാലയം മേവിനാൾ കൈകേകി മന്ദരയോടു ചൊന്നാളിനി രാഘവൻ ഗാനനത്തിന്നു പോവോളവും ഞാനിവിടെ കിടന്നിടുവാനല്ല പ്രാണനേയും കളഞ്ഞിടുവൻ നിർണയം ഭൂപരിത്രാണാർത്ഥം ഇന്നോ ഭരതനം ഭൂപതി ചെയ്താൻ അഭിഷേയമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവാൻ നൂറുദേശങ്ങൾ അതിന്നില്ല സംശയം ഏതോ മിരിഞ്ഞൊരിളക്കം നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടിനാൾ മന്ദരാ പിന്നെ യൗവണമനുഷ്ഠിച്ചു ധീരനായ ഗുണാചാര സംയുക്തനായ സംയുക്തനായി നിജ ദേശികനായി സുശീലനായി ആശയ ശുദ്ധനായി വിദ്യാനിരാധനായി ശിഷ്ടനായുള്ളവനെന്നങ്ങിരിക്കലും ദുഷ്ട സംഘം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജനാ നി ായി വന്നുകൂടും ദൃഢം സംസർമേറ്റ മകാലും സ്വർണവും നിഷ്പ്രഭം കൈകേരപ്രാർത്ഥന എങ്കിലോ രാജാ ദശേരാഥരാൽ പങ്കജ നേത്ര നിമിത്തമായി മന്ത്രി പ്രവൃത്തികളോടും പറഞ്ഞുകൊണ്ടന്താ പുരമകം അന്നേരം ആത്മപ്രിയതമയാകിയ തന്നുടേ പത്നിയെ കാണായിക കാരണം എത്രയും വിഹ്വലായൊരു ബോധനം ചിത്തതാര്യങ്ങൾ നിരൂപിച്ചതീദൃശ്യം മന്ദിരം തന്നിൽ ഞാൻ ചെന്നുകൂടും വിധവും മന്ദസ്മിതം ചെയ്തരികെ വരും പുരാ സുന്ദരിയാമിവാൾ ഇന്നെങ്ങു പോയിനാൾ മന്ദമാകുന്നതുന്മേഷമൻ മാനസേ ൊല്ലുവിൻ ദാസികളെമിനി കല്യാണഗാത്രി മറ്റെങ്ങു പോയിടിനാൾ ഏവം നരപതി ചോദിച്ച നേരത്തു ദേവിതന്നാളികളും പറഞ്ഞിടിനാർ ക്രോധാലയം പ്രവേശിച്ച് അതിന്മൂലമേതു മറിഞ്ഞില്ല ഞങ്ങളോ മന്നവാ തത്ര ഗത്വ നിരൂപടി ദേവിതൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയനാ മഹീപതി ചെന്നങ്ങരീകത്തിരുന്നുഭ്രമം മന്ദമന്ദം തലോടി തലോടി പ്രിയേ സുന്ദരി ചൊല്ലു ചൊല്ലതെന്തി വല്ലഭേ നാഥെ വെറും നിരത്തുള്ള പൊടി അണിഞ്ഞാതങ്കമോടു കിടക്കുന്നതെന്തു നീ ചേതോ വിമോഹന രൂപേ ഗുണശീലേ ഖേദമുണ്ടായതെന്തെന്നോടു ചൊൽകടോ മൽപ്രജാവൃന്ദരരുമേ വിപ്രിയം ചെയ്യുകയോ മില്ല നിനക്കെടോ നാരികളോ നരന്മാരോ ഭവതിയോടാരോ വിപ്രിയം ചെയ്തതു വല്ലഭേ ദണ്ഡന എന്നാകിലും ദണ്ഡം എനിക്കതിനില്ല നിരൂപിച്ചാൽ നിർധനൻ എത്രയോ ഇഷ്ടൻ നിനക്കെങ്കിൽ അർത്ഥപതിയാക്കി വൈപ്പന ഞാൻ ർത്തവാനേറ്റനിഷ്ടൻ നിനക്കെങ്കിൽ നിർധനാക്കുവാൻ എന്നു അവന് ഞാൻ വന്ധ്യനെ വന്ധ്യനാക്കിടുവൻ വന്ധ്യനാക്കീടാമ വന്ധ്യനെ വേണ്ടുകിൽ നിനക്കാദീനമാജീവനും മാനിനി ഖേദിപ്പതിനെന്തു കാരണം മൽപ്രാണനേക്കാൾ പ്രീതമാനാകുന്നതിപ്പോൾ എനിക്കും മൽപുത്രനാം രാഘവൻ അങ്ങനെയുള്ള രാമൻ മമാനന്ദനൻ മംഗല ശീലനാം ശ്രീരാമനാണ് ഞാൻ അങ്ങനാരത്നമേ ചെയ്യായി മാം വല്ലഭേ ഇത്തം ദശരഥൻ കൈയേകി തന്നോടു സത്യം പറഞ്ഞതു കേട്ടു തെളിഞ്ഞവൾ കണ്ണുനീരം തുടച്ചു ദാനവും ചെയ്തു മന്നവൻ തന്നോടു മന്ദമുര ചെയ്താൾ സത്യപ്രതിജ്ഞനായുള്ള ഭവാൻമ സത്യം പറഞ്ഞതോ നേരെങ്കിലെന്നുടേം പഥ്യമായുള്ളതീനെ പറഞ്ഞിടുവൻ വ്യർത്ഥമാക്കീടായിക സത്യത്തെ മന്നവാ എങ്കിലോ പണ്ടു സുരാസുരായോധനി സങ്കടം തീർത്തു രക്ഷിച്ചേൻ ഭവാന് ഞാൻ സന്തുഷ്ട ചിത്തനായെന്നു ഭവാൻമ ചിന്തിച്ചു രണ്ടു വരങ്ങൾ നൽകിയില്ലയോ വേണ്ടുന്ന നാളപേക്ഷിക്കുന്നതുണ്ടെന്നു വേണ്ടും വരങ്ങൾ തനീ കന്നു ചൊല്ലി ഞാൻ വെച്ചിരിക്കുന്നു ഭവാങ് കലദൂരണ്ടു മിച്ചയുണ്ടിന്നു വാങ്ങിയിടുവാൻ ഭൂപദേ എന്നതിയിലൊന്നു രാജാഭിഷേകം ഭവാനിന്നു ഭരതനു ചെയ്യണമെന്നതും പിന്നെ മറ്റേതു രാമൻ വനവാസത്തിനിന്നു തന്നെ ഗമിക്കണമെന്നുള്ളതും ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ടു താമസ വേഷം ധരിച്ചു വനാന്തരേ കാലം പതി നാലു വത്സരം വാഴണം മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം രാമനുഷജീവനത്തിനു പോകണം എന്നിവ രണ്ടു വരങ്ങളും നൽകുകയും മരണം നിർണയം എന്നുകൈകേ പറഞ്ഞോരനന്തരം മന്നവൻ മോഹിച്ചു വീണാനവാനിയിൽ വജ്രമേറ്റി പതിച്ച പോലെ ഭുവി സജ്ജുര ചേതസു ഭൂപനം പിന്നെ മുഹൂർത്ത മാത്രം ചെന്ന നേരത്തു കണ്ണ് നീർവാത്തു വിറച്ചു നൃവാധിപൻ ദുസ്സഹ വാക്കുകൾ കേൾക്കായതെന്തയ്യോ ദുസ്വപ്നമാകന്ത കാണുകയോ ജ്ഞാനിക ചിത്തഭ്രമം ബലാൽ ഉണ്ടാകയോ മമാ മൃത്യു സമയമുപസ്ഥയോ കിം കിമേ തൽകൃതം ശങ്കര ദൈവമേ പങ്കജലോചനാഹ പരബ്രഹ്മിയെ പോലെ സമീപേ വസിക്കുന്ന മൂർഖ മതിയായ കൈകേയി തൻ മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ ദീർഘമായി വീർത്തു വീദേവ മുര ചെയ്തു എന്തി വണ്ണം പറ ഇന്നിതു എന്തു നിന്നോടു പിഴച്ചതു രാഘവൻ മൽപ്രാണഹാനികരമായ വാക്കുനീ ഇപ്പോൾ ഒരു കാരണം എന്നോടു രാമ ഗുണങ്ങളെ വർണ്ണിച്ചു മുന്നമെല്ലാം നീ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ എന്നെയും കൗസല്യദേവിയെയും അവൻ തന്നുള്ളിലില്ലൊരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു നിനക്കിന്നിതു തോന്നുവാൻ എന്തൊരു കാരണം നിന്നുടെ പുത്രനു രാജ്യം തരാമല്ലോ ധന്യശീലേ രാമൻ പോകണമെന്നുണ്ടോ രാമനാലേതുംബ എന്ന നിനക്കുണ്ടാക ഭൂമി പതിയായ ഭരതനിരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞുപോയി ചെന്നുടൻ കാൽക്കൽ വീണു മഹീപാലനം നേത്രങ്ങളും ചുവപ്പിച്ചു കൈയ്യും താത്രി പതീശ്വരനോട് ചൊല്ലിടിനാൾ ഭ്രാന്തനൻ നാഗയോ ഭൂമി പതേ ഭവാൻ ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരുമാ സത്യവാക്യങ്ങൾ ചൊല്ലിയിടാൽ പങ്കജ നേത്രനാം രാമനുഷിനു വനത്തിനോ വിഹീനം വനത്തിനു പോകായിൽ എന്നുടെ ജീവനെ ഞാൻ കളഞ്ഞിടുവൻ മന്നവൻ മുമ്പിൽ നിന്നില്ലൊരു സംശയം സത്യസന്ധൻ ഭുവി രാജാ ദശേര കീർത്തി രക്ഷിക്കണം സാധുമാർഗത്തെ വെടിഞ്ഞതു കാരണം യാതനാ ദുഃഖാനുഭൂതിയുണ്ടാക്കേണ്ട രാമോപരി ഭവാൻ ചെയ്താശവാദവും ഭൂമി പതേ വൃതാമിഥ്യയാക്കിയിടല കയ്യേ തന്നുടേ നിർബന്ധവാക്യവും രാഘവനോടു വിനിയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖ സമുദ്രേ നിമഗ്നായി സന്താപമോടു മോഹിച്ചു വീണേടിനാൻ പിന്നെ ഉണർന്നിരുന്നും കിടന്നും മകൻ തന്നെ ഓർത്തും കരഞ്ഞും പറഞ്ഞും സദാ രാമ രാമേരി രാമേരി പ്രളാപേന യാമിനി പോയതു വത്സര തുല്യായി ചെന്നാ സാദരം വന്തികൾ ഗായകന്മാരിന്നിവരെല്ലാം മംഗള വാദ്യ ജയ ശബ്ദേന സംഗീത ഭേദങ്ങൾ എന്നിവ കൊണ്ടും പള്ളിക്കുറു പുണർത്തിയിടിനാ അന്നേരമുള്ളിലുണ്ടായ ഗോപേന കൈകേയ്യം ിപ്രമാവരെ നിവാരണവും ചെയ്താൽ വിഭ്രമം കൈക്കൊണ്ടു നിന്നാരവാറുകളും അപ്പോൾ അഭിഷേക കോലാഹലാർത്ഥമായി തൽപുരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ ഭൂമിദേവന്മാരും ഭൂമി ബാലന്മാരും ഭൂമി സ്പ്രശോ വൃഷളാദി ജനങ്ങളും താപസാവർഗവും കന്യകാവൃന്ദവും ശോഭ തേടുന്നവൻ കൊറ്റ ചാമരം താലവൃത്തം കൊടി തോരണം പദാതിയും ഹേമരത്നോജ്വല ദിവ്യസിംഹാസനം ഹേമകുംഭങ്ങളും ശാർദൂല ചർമ്മവും മറ്റും വശിഷ്ഠൻ നിയോഗിച്ചതൊക്കെ വേ കുറ്റൊഴിഞ്ഞാശു സംഭരിച്ചിടിന സ്ത്രീപാല വൃന്ദാവതി പുരവാസികൾ ആഭന്ധ കൗതുകാബ്ദിനമിക്തരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്ത പരമാനന്തോടുമേ വിനാൻ നമ്മുടെ ജീവനാം രാമകുമാരനെ നിർമ്മല രത്ന കിരീടമണിഞ്ഞതി രമ്യാ മകരായി ദണികുണ്ടല സമുദ്ധ ശോഭിത ഖണ്ഡ സ്ഥലങ്ങളും പുഡരീ കച്ചോചന ഭംഗിയും പുണ്ടരീ കാരാതി മണ്ഡല തുണ്ടവും മന്ദസ്മിതാഭയം കുന്ദ സമാന ദന്തങ്ങളും സമാനധാരാഭയും കന്തര രാജിത കൗസ്തുഭാരത്നവും ബന്ധുരാപം തീരുമാറുധാരും സന്ധ്യ പ്രസന്നിബ പീതാംബരാഭയും പൂഞ്ചേലമീരെ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികേളും ധനു മദ്യവും കുമ്പി കുലോത്തമൻ തുമ്പിക്കരം കണ്ടു കുമ്പിട്ടു കൂപ്പിടൂരുകൾ കുമ്പീന്ദ്ര ഭസ്തക സന്നിജാനുവു അമ്പോജബാണ നിഷങ്ക ഭജങ്കയും കമ്പം കലർന്നു കമാഠപ്രവേരനും കുമ്പിടുന്നോരൂ പുറവടി ശോഭയും അമ്പോജ തുല്യമാരിതലങ്ങളും ജംബാരി ഹാര കടകവലയാ ഭരണാവലിയും പൂണ്ടു വാരണാവീരൻ കഴുത്തിൽ തിറത്തോടുകൗരാത പത്രം ധരിച്ചരീഗേനിജ ലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മിനി വാസനാം രാമചന്ദ്രൻ മുതാ കാണായി വരുന്നു ിനിധം മാനസ താറിൽ കൊതിച്ച നമുക്കെല്ലാം ഷോണീ പതി സുധനാകിയ രാമനെ കാണായി വരും പ്രഭാതീ ബദാ നിർണയം രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചീർത്ത വിഷാദമോടൗസുൾക്കൊണ്ടു മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയും ന്ദ പൂർണാമൃതാബ്ദിയിൽ വീണു മുഴുകിയും പിന്നെയും അഭിഷേകം അന്നേരമാതിച്ചീടിനാൻ മന്നവൻ പള്ളിക്കുറു പുണർന്നീലെന്നും എന്തൊരു മൂല മദീനെന്നു മാനസേ ചിന്തിച്ചു ചിന്തിച്ചു മന്ദമന്ദം തഥാ മന്ത്രി പ്രവരനാകുന്ന സുമന്ത്രരോ സുമുരമകം രാജീവമിത്ര ഗോത്രോ രാജരാജേന്ദ്രപ്രവരാജയാ ജയാ ഹിത്തം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചു ദാനവും ചെയ്തു വന്നിച്ചു നിന്നപ്പോൾ എത്രയും കിന്നനായി കണ്ണുനീരും വാർത്തു പൃഥ്വിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ ചിത്താകുലാതയാ കണ്ടു സുമരും സത്വരം കൈകേയി തന്നോടു ചോദിച്ചാൻ ദേവനാരി ദേവി കൈകേ ജയ ജയ സന്തം ഭൂലോകാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തൊന്നു മഹാരാജവല്ലഭേ ചൊല്ലുക എന്നോടെന്നു കേട്ടു കൈയ്യം ചൊല്ലിനാളാശു സുമരോടന്നേരം ീ പതീന്ദ്രനോ നിദ്രയുണ്ടായില്ല രാത്രിയിലെന്നതോ കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതോ തന്നുടെ ചിത്തത്തിന സ്വതന്ത്രത്വം ഭവിക്കയാൽ രാമ രാമേദീ രാമേദീ ജപിക്കയും രാമനെ തന്നെ മനസ്സി ചിന്തിക്കുകയും ഉദ്ദേ പ്രജാകര സേവയും ചെയ്യയാൽ അത്യന്തമാകുലനായതോ മന്നവൻ രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രനു രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമന്ദ്രനും ചൊല്ലിനാൻ ചെന്നു കുമാരനെ കൊണ്ടുവരാമല്ലോ രാജഭജനാഗർയാനിക രാജീവലോചനെ പോകുന്നതെങ്ങനെ എന്നതു കേട്ടു ഭൂപാലനും ചൊല്ലിനാൻ ചെന്നു നീ തന്നെ വരുത്തുക രാമനെ സുന്ദരനായൊരു രാമകുമാരനാം നന്ദനൻ തൻ മുഖം വൈകാതെ കാണണം എന്നതു കേട്ടു സുമരു അറിപ്പോയി ചെന്നു കൗസല്യ സുധേനോട് ചൊല്ലിനാൻ താതൻ ഭവാനെയുണ്ടല്ലോ വിളിക്കുന്നു സാദരം വൈകാതെ എഴുന്നള്ളുക വേണം മന്ത്രിപ്രവേരവാക്യം കേട്ടു രാഘവൻ മന്ദേ തരമവൻ തന്നോടു സൗമിത്രിയോടും കരേറീരോപരി പ്രേമ വിവശനാം താതന് മരൂവിടും ചെന്നു പിതാവിൻ പദദ്വയം വന്ദിച്ചു വീണു നമസ്കരിച്ചിടിനാൻ രാമനെ ചെന്നെടുത്താൽ ഇംഗനം ചെയ്യുവാൻ ഭൂമി ബനാശു സമുത്തായ സംഭ്രമാൽ ാഹുക്കൾ നീട്ടിയ നേരത്തു ദുഃഖേന മോഹിച്ചു ഭൂമിയിൽ വീണിതു ഭൂവനും രാമരാമേരി പറഞ്ഞു മോഹിച്ചൊരു ഭൂമി പനെ കണ്ടുവേന രാഘവൻ താതനെ ചെന്നടുത്താ ശ്ലേഷവും ചെയ്തു സാദരം തൻ്റെ മടിയിൽ കിടത്തിനാൻ നാരി ജനങ്ങൾ അത് കണ്ടനന്തരമാരൂടശോകം വിലാപം തുടങ്ങിനാർ രോദനം കേട്ടു വസിഷ്ട മുനീന്ദ്രനും ഗേതേന മന്ദിരം സത്വരം ശ്രീരാമദേവനും ചോദിച്ചതന്നേരം കാരണം എന്തോന്നു താത ദുഃഖത്തിനു നേരെ പറഞ്ഞറിഞ്ഞവരെന്നതു നേരം പറഞ്ഞിതു കൈയേയ്യ പുത്രിയും കാരണം താത ദുഃഖത്തിനു നീ തന്നെ പാലിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണം ചേതസീനി നിരൂപിക്കലു ദുഃഖ നിവർത്തി വരുത്തുവാൻ ഭർത്തൃ ദുഖോ ഭതിക്കു കിഞ്ചി ധോയ കർത്തവ്യമായൊരു കർമ്മം എന്നായി വരും സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീയതു ചിത്താഹിതം നൃപതീന്ദ്രനു നിർണയം പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ രണ്ടു വരമദത്തമായിട്ടുണ്ടോ പണ്ടു നിൻ താതനാൽ സന്തുഷ്ടചേതസാ നിന്നാലെ സാധ്യമായുള്ളോ എന്നതോ രണ്ടു മിന്നു തരേടമെന്നർത്ഥിക്കുകയും ചെയ്തേൻ നിന്നോടിയതു പറഞ്ഞിടുവാൻ നാണിച്ചു ഗിന്നനായി വന്നിതു താതനറീകനേ സത്യവാശേന സംബന്ധനാം താതനേ സത്വരം രക്ഷിപ്പതിന്നു യോഗ്യൻ ഭവാൻ ും നരകത്തിൽ നിന്നുടൻ തന്നുടേ ദാതനെ ത്രാണനാം ചെയ്യയാൽ പുത്രൻ എന്നുള്ള ശബ്ദം വിരിച്ചു ശതപത്രമോത്ഭവൻ എന്നതെന്നറിയുകായ മേദിനി പാലകുമാരനാം രാമനും എത്രയോ മേറ്റം പ്രതീതനായി ചൊല്ലിനാൻ ഇത്രയെല്ലാം പറയണമോ മാതാവേ ട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പതിനില്ല സംശയം മാനസികേതാ മദീനില്ലെനിക്കേതും രാജമെന്നാകിലും താതൻ നിയോഗിക്കിൽ രാജമെന്നാൽ എന്നറിയുക നീ മാതാവേ ലക്ഷ്മണൻ തന്നെ ത്യജിക്കുന്നു ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പാൻ നീ പാവകൻ തങ്ങൽ പതിക്കേണമെങ്കിലും ഏവം വിഷം കുടിക്കേണമെന്നാകിലും താതൻ നിയോഗിക്കലേതു സംശയം ചേതസി ചെറ്റില്ല എനിക്കെന്നറിയുക നീ താതകാര്യ മനജ്ഞാപ്തനെന്നാകിലും മോതേന ചെയ്യുന്ന നന്ദനൌന ഉത്തമൻ പിത്ര നിയുക്തനായിട്ടു ചെയ്യുന്നവൻ മദ്യമാനായുള്ള പുത്രനറിഞ്ഞാലും ാകിലും ഇക്കാര്യമെന്നാലെ കർത്തവ്യമല്ലെന്നു വച്ചടങ്ങുന്നവൻ പിത്രോർമലമെന്നു ചൊല്ലുന്നു സജ്ജന മിത്തമെല്ലാം പരിജ്ഞാതമ്മ ആകയാൽ താത നിയോഗ നിർണയം സത്യം കരോമ്യഹം സത്യം കരോമ്യഹം സത്യംയോക്തം മറിച്ചു രണ്ടായി വരാ രാമപ്രതിജ്ഞ കേട്ടോരുകയെയും രാമനോടാശുചൊല്ലിടിനാളാധരാൾ താതൻ നിനക്കഭിഷേകാർത്ഥമായുടേനാഥരാൾ സംഭരിച്ചോരു സംഭാരങ്ങൾ കൊണ്ടഭിഷേകം ഭരതനു ചെയ്യണം രണ്ടാം വരം പിന്നെയൊന്നുണ്ടു വേണ്ടുന്നു നീ പതി നാലു സംവത്സരം ഗാനനി താപസവേഷേണ വാഴുകയും വേണം നിന്നോടിയതു നിയോഗിപ്പാൻ മടിയുണ്ടു മന്നവ നിന്നിതു ദുഃഖമാകുന്നതും എന്നതു കേട്ടു ശ്രീരാമനും ചൊല്ലിനാൻ വൈഷ്ണമായതു ചെയ്താഭിഷേകം വരതനു ഞാനിനി വൈകാതെ പോവൻ വനത്തിനു മാതാവേ എന്തെന്നോടു ചൊല്ലാഞ്ഞു പിതാവതു ചിന്തിച്ചു ദുഃഖിപ്പതിനീനെന്തു കാരണം രാജ്യത്തെ രക്ഷിപ്പതിന്നു മതിയവൻ രാജമുപേക്ഷിപ്പതിന്നു ഞാനും മതി ദണ്ഡമത്രേ രാജഭാരം വഹിപ്പതു ദകാസത്തിനേറ്റമിളൂതല്ലോ സ്നേഹമെന്നെന്നെ കുറിച്ചേറും അമ്മയ്ക്കും ദേഹമാത്രം ഭരിക്കുന്നു വിരിക്കയാൽ ആകാശഗംഗയെ പാതാളലോകത്തു ദേഹേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ തൃപ്തി വരുത്തി പിതൃക്കൾക്ക് പൂരവും തൃപ്തനാക്കിയിടുവാൻ താതനു തന്നുടേനം നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായ പിതൃപ്രസാദത്തിനാൽ അല്പമായുള്ള ഒരു കാര്യം നിരൂപിച്ചു മൽപിത ദുഃഖിപ്പതി നിലവകാശം രാഘവ വാക്യമേവം കേട്ടു ഭൂപതി ശോകേന നന്ദനൻ തന്നോടു ചൊല്ലിനാൻ ശ്രീജിതനായി കാമുകനായൊരു രാജധനമാകും എന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്കനി ദോഷം നിനക്കതി മകപ്പെടാം അല്ല അയിൽ എന്നോടു സത്യദോഷം പറ്റുമല്ലോ കുമാര ഗുണാംബുദേ രാഘവാ പൃഥ്വി പതീന്ദ്രൻ ദശരഥനും പുനരിത്തം പറഞ്ഞു കരഞ്ഞു തുടങ്ങിനാൻ ഹാ രാമ ഹാ ജഗന്നാഥ ഹാഹ രാമ ഹാ രാമ ഹാ ഹാ മമ പ്രാണവല്ലഭ നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ എന്നെ പിരിഞ്ഞു നീ ഘോര മഹാവനം തന്നിൽ ഗമിക്കുന്നതെങ്ങനെ നന്ദന എന്നിത്തരം പല ജാതി പറകയും കണ്ണുനീ തോലോല വാർത്തു കരകയും നന്നായി മുറുകെ മുറുക്കൈ തഴുകയും പിന്നെ ചുടൂ ചുടേ ദീർഘമായി വീർക്കയും ഗിന്നനായോ ഒരു പിതാവിനെ കണ്ടുടൻ തന്നുടെ കയ്യാൽ കുളിർത്ത ജലം കൊണ്ടു കണ്ണും മുഖവും തുടച്ചു രൂത്തമൻ ആശ്ലേഷനീതിവാക് ദൈവവാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ചാൻ നയാ കോധൻ ദിനൻ താതൻ വൃതൈവദോക്കുന്നതെന്തൊരു ദ മിതിന്നോ മഹീപതേ സത്യത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഞങ്ങൾക്കു ശക്തി പോരായികയോ മില്ലിതു രണ്ടിനും സോദരൻ നാടോ വരിച്ചിരുന്നിടുക സാദരം ഞാനാരണ്യത്തിലും വാഴുവൻ ഓർക്കിലി രാജ്യഭാരം വഹിക്കുന്നതിൽ സൗഖ്യമേറും വനത്തിങ്കൽ വാണിടുവാൻ ഏതു മേ ദണ്ഡമില്ലാതെ കർമ്മമ്മമാതാവ് എനിക്കു വിരിച്ചതു നന്നല്ലോ മാതാവ് കൗസല്യ തന്നെയും വന്ദിച്ചു ിയോടും പറഞ്ഞിനി വൈകാതെ പോവതിനായി വരുന്നേൻ എന്നരുൾ ചെയ്തു ദേവനും മാതൃഗൃഹം പൂക്കതു നേരം ധാർമ്മികയാകിയ മാതാ സൂസമ്മത ബ്രാഹ്മണരെ കൊണ്ടു ഹോമപൂജാദികൾ പുത്രാഭിദ്ദയത്തിനായി കൊണ്ടു ചെയ്യിച്ചു വിത്ത മതി പാനങ്ങൾ ചെയ്താതരാൾ ഭക്തി കൈക്കൊണ്ടു ഭഗവത് പദാംബുജം ചിത്രത്തിൽ നന്നായി ഉറപ്പിച്ചളാകാതെ നന്നായി സമാധി ഉറച്ചിരിക്കും നേരം ചെന്നൊരു പുത്രനെ എം കണ്ടതില്ലല്ലോ അന്തികെ ചെന്നു കൗസല്യോടന്നേരം സന്തോഷമോടു സുമിത്ര ചൊല്ലിടിനാൾ രാമനുവാഗതനായതോ കണ്ടില്ലി ബാലപ്രിയെ നോക്കിയിടുക എന്നപ്പോൾ വന്ദിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേതരം തരം മുറുകെ പുണർ നേടിനാൾ പിന്നെ മടിയിൽ ഇരുത്തി നിറുകയിൽ നന്നായി മുഖർന്നു മുഖർന്നു കുതൂഹലാൽ ഇന്ദി വരതളാമാകളഭരം മന്ദമന്ദം തലോടി പറഞ്ഞേടിനാൾ എന്തെന് മകനീ മുഖാംഭുജം വാടുവാൻ ബന്ധമുണ്ടായതോ പാരം വിശക്കയോ വന്നിരുന്നിടൂ ഭുജിപ്പതി നാശുനീ എന്നു മാതാവു പറഞ്ഞോരനന്തരം വന്ന ശോകത്തെ അടക്കി രഘുവരൻ തന്നുടേ മാതാവിനോടരുളി ചെയ്തു ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മീ ക്ഷിപ്ര പോകണം മുൽപ്പാടുകേഖയാ പുത്രിയാ മമ്മയ്ക്കു മൽപിതാരണ്ടു വരം കൊടുത്തിടിനാൻ ഒന്നു ഭരതനെ വാഴയ്ക്ക് എന്നതും എന്നെ വനത്തിൻ്റെ മറ്റേതും തത്ര പതി നാലു സംവത്സരം വസിച്ചത്ര വന്നിടവൻ പിന്നെ ഞാൻ വൈകാതെ സന്താപമേതും മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും ശ്രീരാമവാക്യമേ പങ്കേട്ടു കൗസല്യ പാലിൽ മോഹിച്ചു വീണിടിനാളാകുലാൽ പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവം തന്നിൽ മുഴുകി കരഞ്ഞു കരഞ്ഞുടൻ തന്നുടേ നന്ദനൻ തന്നോടു ചൊല്ലിനാൾ ഇന്നു നീ കാന തിന്നു പോയിടുകിൽ എന്നെയും കൊണ്ടുപോകേണം മടിയാതെ നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർത്ഥം പൊറുക്കുമോ ദണ്ഡകാര്യൻ നീ പോകിൽ ഞാൻ ദണ്ഡ ധാരാലയത്തിന് പോയിടുവൻ പൈതലെ വേർവിട്ടു പോയ പശുവിനുള്ളാദീ പറഞ്ഞറി ചീടരുതല്ലോ നാടുവാഴേണം പരേതനെന്നാകിൽ നീ കാടുവാഴേണമെന്നുണ്ടോ വിധി മതം എന്തോ പിഴച്ചതു കൈകേകിയോടു നീ ചിന്തിക്ക ഭൂപനോടും കുമാരഭലാൽ താതനം ഞാനും ഒക്കെ ഗുരുത്വം കൊണ്ടു ഭേദം നിനക്കു ചെറ്റില്ലെന്നു നിർണയം പോകണമെന്നു താതന്യോഗിക്കിൽ ഞാൻ പോകരുതെന്നു ചെറുക്കുന്നതുണ്ടല്ലോ എന്നുടെ വാക്യത്തെ ലംഘിച്ചു ഭൂപതി തന്നുടേ വചാം ഗമിക്കുന്നതാകിലോ ഞാനോവൻ പ്രാണങ്ങളെ ത്യജിച്ചിടുവാൻ മാനവാവംശവും ഇന്നേ മുടിഞ്ഞുപോം തത്ര കൗസല്യ വചനങ്ങളിങ്ങനെ ചിത്തതാ വേന സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നാൽ ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ ആ കുലമെന്റി ദു കാരണമുണ്ടാവൻ ഭ്രാന്ത ജഡം വൃദ്ധം വധൂചിതം ശാന്തേതരം ത്രവാഹീനം ഷടപ്രിയം ബന്ധിച്ചു ദാതനെയും പിന്നെ ഞാൻ പരിപത്തികളായുള്ളവരെയുമൊക്കെ വീട്ടിന്ന യച്ചഭിഷേകമോരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ ബന്ധമില്ലേതോ മിതിന്നു ശോകിപ്പതീനന്തർമുദാ വസിച്ചിടുക മാതാവേ ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യമെനിക്കതീനുണ്ടെന്നു നിർണയം കാര്യമല്ലാത്തതോ ചെയ്യുന്നതാകില്ല ആചാര്യനും ശാസനം ചെയ്യുന്നതേ വരൂ ം പറഞ്ഞു ലോകത്രയും സൗമിത്രി നിൽക്കുന്നേരം മന്ദഹാസൻ ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായ ലിംഗനം ചെയ്തു സുന്ദരൻ ഇന്ദിരാ മന്ദിര വത്സന നന്ദസ്വരൂപൻ ഇന്ദി ഇന്ദിരാ വിഗ്രഹൻ ഇന്ദി വരാഷനിദ്രാതി വൃന്ദാരക വൃന്ദവന്ദ്രീമാരവിന്ദൻ പൂർണചന്ദ്രബിംബാനിന്ദുചോടിയൻ വൃന്ദാരവൃന്ദമന്ദാരധാരൂപമൻ